ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ഷാനാസ് വേൾഡ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു ന്യൂ വീഡിയോയുമായിട്ട് വന്നേക്കുന്നതാണ്. ഒന്നുമല്ല, അടിപൊളി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ചെറിയ ഒരു മിനി കിച്ചൺ സെറ്റാണ്. ഗേൾസിനൊക്കെ ഒരുപാടധികം ഇഷ്ടമാകുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിച്ചൺ സെറ്റാണ്. അപ്പോൾ നമുക്കിനി അധികം വൈകാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് കിച്ചൺ സെറ്റിൻ്റെ ഓരോ ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാകും ഒരു ചെറിയൊരു സെൽഫോണൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്തേക്കാണ്. പിന്നെ അതിന് ശേഷം നമുക്കിവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഓവൻ സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഏകദേശം കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു കിച്ചൺ സെറ്റിൽ 2 ഓവനാണ് വരുന്നത്. ഒന്ന് നമുക്ക് ഈ മുകളിലെ പാർട്ടിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു 2 ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്ലാസ്, അതുപോലെ അതിൽ പിക്ചർ കാണുന്നുണ്ടാവും. നമുക്ക് ഗ്ലാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബോട്ടിലോ കാര്യങ്ങളോ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഷെൽഫാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് 2 ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഇപ്പുറത്തോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഇനി ഇവിടെ താഴത്തോട്ട് വരുമ്പോൾ നമുക്ക് ഇതവിടെ ഒരു ടാപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വാട്ടർ കാര്യങ്ങളോ വരില്ല, ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്തേക്കാണ് കേട്ടോ. അതിന് താഴെയായിട്ട് ഇവിടെ ജസ്റ്റ് ആ ഒരു സിങ്കിൻ്റെ ഷേപ്പിലൊരു ഹോള് പോലെ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ബർണർ വരുന്ന ഒരു സ്റ്റവ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് 2 ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഇത് നമുക്ക് തിരിക്കാനുള്ള ആ ഒരു പോർഷനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ലൈറ്റ് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് കത്തുന്ന ആ ഒരു ഇതുപോലെ തന്നെ തോന്നും. അപ്പോൾ ഇത്തിരി വെളിച്ചം കാരണമാണ് ഇതധികം കാണാത്തത്. അപ്പോൾ നല്ല റെഡ് ലൈറ്റിൽ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്താൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ബർണർ ലോയും ഹൈയും ആയിട്ട് കൂട്ടാനുള്ള ജസ്റ്റ് ഒരു ബട്ടണും കൂടെ ഭംഗിയിലൊന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന ഒരു പാത്രം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ വെറുതെ പൊട്ടുകടല പൊടിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു ഇതുപോലത്തെ ഒരു ഫ്രൈ പാനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കളിക്കാൻ പാകത്തിന് അതും ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഈ ഒരു 2 പാത്രം നമ്മൾ താഴോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണുന്നുണ്ടാകും ചെറിയ ഇതുപോലെ കണ്ടില്ലേ, ഓരോ സ്പൂണ്, കത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു കത്തി തന്നെയാണ് തോന്നുന്നു. കത്തിയുടെ ഷേപ്പിലൊക്കെയാണിത് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ പിന്നെ ഇവിടെ ഒരു അപ്പോൾ അതിൽ തന്നെയാണ് ഇതുപോലെ ഒരു സ്പൂൺ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ഫോർക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ ഒരു ചട്ടുകം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഈ ഒരു ഹോളിലായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിവിടെ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്പൂണും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ നിന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാത്രം ഇതിൻ്റെ മുകളിലോട്ട് തന്നെ കയറ്റി വെക്കാം. ഈ ഒരു ഫ്രൈ പാനും അതേപോലെ ഈ ഒരു വലിയ പാത്രം കൂടെ ഇവിടെ നിന്ന് ജസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഇതുപോലെ ഒരു കുഞ്ഞു ഗ്ലാസ് ആണ് കേട്ടോ, ഒരു
3 വരുന്ന ഒരു അടിപൊളി ഗ്ലാസ്സാണ്. നല്ല ഷേപ്പിലും കാര്യങ്ങളിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവർ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 ഗ്ലാസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൽ വരുന്നത് ഇതുപോലത്തെ 2 ജാറുകളാണ് കേട്ടോ. ഒന്ന് ഇതിൽ സ്ട്രോബെറിയുടേതും പിന്നെ വരുന്നത് ഇവിടെ ഒരു കോണെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മേലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കണ്ടെയ്നർ കൂടിയിട്ടാണ് കേട്ടോ. അത് ഇതുപോലെ നമുക്കിതാ ഇതിന് ചെറിയൊരു ഹോളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിലൂടെ എന്തെങ്കിലും ഉപ്പ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളിതാ സ്ട്രോബെറിയുടെ ആ ഒരു ജാറ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കടുക് നിറച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഷാനൻ്റെ പണിയാണ്. അപ്പോൾ ഇതുപോലെ 2 ബോട്ടിലുകളാണ് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ പോർഷൻ ഒന്ന് കാണാം. അപ്പോൾ താഴെ ഇതുപോലെ ഇവിടെ ഒരു ഷെൽഫ് വരുന്നുണ്ട്. അതേപോലെ താഴെ ഇതുപോലെ ഡോറൊന്നും ഇല്ലാത്ത ഒരു ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മൈക്രോവേവ് ഓവൻ തന്നെയാണ് വരുന്നത്. മേലെയും അതേപോലെ ഒരെണ്ണമുണ്ട്. താഴെ ഇതുപോലെ 2 ഡോറുള്ളൊരു ഷെൽഫ് കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോറ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് എന്താണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊന്നും ആദ്യമേ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങൾക്ക് പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ വെജിറ്റബിളും ഫ്രൂട്ട്സും അതേപോലെ കുറേ എന്താ പറയുക ബോട്ടിൽ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജായിട്ടാണ് ഇവർ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും അറിയുന്നുണ്ടാവും നമുക്കിതൊരു ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നത് ഇതുപോലെ മുകളിൽ ഉള്ള പോലെ തന്നെ ഒരു ഓവൻ സംവിധാനം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പിസയുടെയൊക്കെ ഒരു സ്റ്റിക്കർ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതും ഓവനായിട്ടാണ് ഇവരിതിൽ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ഓവനാണ് ഈ ഒരു കിച്ചൺ സെറ്റിൽ വരുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു കുഞ്ഞു ഷെൽഫ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ജാറ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിൽ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഫിക്സ് ചെയ്ത് വെക്കാനായിരിക്കും കേട്ടോ. അപ്പോൾ അതും ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ജഗ് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കടലയാണ് ആക്കി വെച്ചേക്കുന്നത്. അത് ഇതുപോലെ ഒരു ഗ്യാപ്പിൽ നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഇവിടെ 2 ഡബിൾ ഡോർ വരുന്ന ഒരു ഷെൽഫ് കൂടെ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ല, ഇവിടെ കുക്കർ, പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ് അവർ സ്റ്റിക്കറായിട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുക്കർ, പ്ലേറ്റ്, ഗ്ലാസ്സൊക്കെ വാഷ് ചെയ്തതിന് ശേഷം താഴെ റാക്കിൽ സെറ്റ് ചെയ്യുന്ന ഒരു അറയാണ് കേട്ടോ അവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാകും ഫ്രിഡ്ജ് കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മിനി കിച്ചൺ സെറ്റാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയും അതേപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടും ഒക്കെ ഇങ്ങനെ ഒരു ചെറുതായിട്ട് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഒക്കെ മിനിയേച്ചർ സിസ്റ്റം പോലെയാണ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് ഒരു ഫോൺ വരെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുകളിലായിട്ട് ഒരു ക്ലോക്കിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ ഒരു ക്ലോക്ക് ഇരിക്കുന്ന ആ ഒരു സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മിനി കിച്ചൺ സെറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കായിട്ട് കമൻ്റായിട്ട് അറിയിക്കുക. അതേപോലെ മറ്റുള്ള കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ.